മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Feel anything? No. മലയാള സിനിമയ്ക്ക് ഒരു എക്സൈറ്റിംഗ് വർഷമായിരുന്നു. പക്ഷേ എല്ലാ സിനിമകളും അത്ര ഹിറ്റായില്ല. ഇന്ന് നമ്മൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഡിസപ്പോയിന്റ്മെന്റ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓവർ ഹൈപ്ഡ് ത്രില്ലറുകൾ മുതൽ ക്രിഞ്ച് കോമഡി സിനിമകൾ വരെ ഇതാ 2025 ഏറ്റവും വേഴ്സ്റ്റ് മലയാളം സിനിമകൾ. അവയ്ക്ക് എവിടെയാണ് പിഴിച്ചതെന്നും നമുക്ക് നോക്കാം. 1. ബസൂക്ക, മമ്മൂട്ടീസ് മിസ്ഡ് ഷോട്ട്. ബസൂക്ക മാർക്കറ്റ് ചെയ്തത് ഒരു സ്റ്റൈൽ ആൻഡ് ആക്ഷൻ ത്രില്ലർ എന്ന നിലയ്ക്കാണ്. മമ്മൂട്ടി പ്ലേയിങ് എ മിസ്റ്റീരിയസ് ബ്രൂഡിംഗ് ഗെയിമർ ടേൺഡ് അസാസിൻ. കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പക്ഷെ കിട്ടിയതാകട്ടെ നല്ല സ്റ്റൈലിഷ് വിഷ്വൽസിൽ പൊതിഞ്ഞ ഒരു കൺഫ്യൂസ്ഡ് കഥയും. സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം മോശം തിരക്കഥയായിരുന്നു. ഒരു കണ്ടിന്യൂറ്റി ഇല്ലാത്ത കഥ കാരണം കട്ട ഫാൻസ് പോലും തല പുകഞ്ഞാലോചിച്ചു. മമ്മൂട്ടിയുടെ സ്ക്രീൻ പ്രസൻസ് ഉണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ശരിക്ക് ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ട് ഒരു ഇമോഷണൽ കണക്ഷനും കിട്ടിയില്ല. VFXും സ്റ്റൈലും വിദേശ സിനിമകളിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്ത പോലെ തോന്നി. പക്ഷെ അതിലൊരു ഒറിജിനാലിറ്റിയോ മലയാളിത്തമോ ഉണ്ടായിരുന്നില്ല. വെർഡിക്റ്റ്, കണ്ടന്റ് ഒന്നുമില്ല, സ്റ്റൈൽ മാത്രം. ആ സ്റ്റൈൽ പോലും ഒരു സെക്കൻഡ് ഹാൻഡ് പോലെ തോന്നി. 2. ഒരു ജാതി ജാതകം. കോമഡി ക്രിഞ്ചായപ്പോൾ ജാതി, കല്യാണം, കപടത എന്നിവയെ കളിയാക്കുന്ന ഒരു സട്ടയർ കോമഡിയാകാനാണ് ഒരു ജാതി ജാതകം ശ്രമിച്ചത്. പക്ഷെ അത് കാലത്തിന് ചേരാത്ത, ബോധമില്ലാത്ത ഒരു സിനിമയായി മാറി. 2000കളിലെ സിനിമകളിലെ പോലത്തെ പഴഞ്ചൻ തമാശകൾ കാരണം കോമഡി ഒന്നും വർക്കായില്ല. സട്ടയറും റൊമാൻസും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച സിനിമ വളരെ സീരിയസ് ആയ വിഷയങ്ങളെ നിസ്സാരമാക്കി കാണിച്ചു. അഭിനയം ഒന്നുകിൽ ഓവർ ആക്ടിംഗ് അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാത്ത പോലെ തോന്നി. അതുകൊണ്ട് കഥാപാത്രങ്ങളുമായി ഒരു ബന്ധവും തോന്നിയില്ല. വിനീത് ശ്രീനിവാസൻ എന്തിനാണ് ഈ സിനിമ ചെയ്തതെന്ന് അറിയില്ല. വെർഡിക്റ്റ്, ചിരിപ്പിച്ചുമില്ല ചിന്തപ്പിച്ചുമില്ലാത്ത ഒരു സോഷ്യൽ സറ്റയർ. 3. ബ്രോമാൻസ് വെൻ ഫ്രണ്ട്ഷിപ്പ് ഫിലിംസ് ഗോ റോങ്. ഒരു ക്യാമ്പസ് ഫ്രണ്ട്ഷിപ്പ് ഡ്രാമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ബ്രോമാൻസിലുണ്ടായിരുന്നു. പുതിയ നടന്മാർ, ട്രെൻഡി പാട്ടുകൾ, കുറച്ച് നൊസ്റ്റാൾജിയ. പക്ഷേ ഈ വർഷത്തെ ഏറ്റവും ഫീലില്ലാത്ത ഫോഴ്സ്ഡ് സിനിമകളിൽ ഒന്നായി ഇത് മാറി. സിനിമയുടെ സ്ക്രിപ്റ്റ് മുഴുവൻ ക്ലീഷേകളായിരുന്നു. ആൺസൗഹൃദത്തെക്കുറിച്ച് പുതിയതായി ഒന്നും പറയാൻ പറ്റിയില്ല. എല്ലാവരും ഓവർ ആക്ടിംഗ് ആയിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ നടൻ മാത്യു തോമസ് തന്നെ തൻ്റെ പെർഫോമൻസ് ഓവർ ആയിരുന്നു എന്ന് സമ്മതിച്ചിരുന്നു. ഇമോഷണൽ സീൻസൊക്കെ ഫീക്കായി തോന്നി. ക്ലൈമാക്സ് കണ്ടാൽ ഒരു കോമഡി പടം പോലെ തോന്നും. വെർഡിക്റ്റ്, നിങ്ങൾക്ക് ക്രിഞ്ച് ഇഷ്ടമാണെങ്കിൽ ഈ സിനിമ കാണാം. 4. ഐഡന്റിറ്റി ഇല്ലാത്ത ഒരു ത്രില്ലർ. നമ്മളെല്ലാം തലകറക്കുന്ന ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ആയിരിക്കും ഐഡന്റിറ്റി എന്നായിരുന്നു വാഗ്ദാനം. പക്ഷെ കിട്ടിയത് എളുപ്പത്തിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കൺഫ്യൂസിംഗ് ആയ ഒരു സിനിമയാണ്. പല ടൈം ലൈനുകൾ, വിശ്വസിക്കാൻ പറ്റാത്ത നറേഷൻ, സിംബോളിസം എന്നിവ വെച്ച് സിനിമയെ ഭയങ്കര കോംപ്ലക്സ് ആക്കാൻ നോക്കി. പക്ഷെ കഥയുടെ ബേസിക് കാര്യങ്ങൾ പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പരാജയപ്പെട്ടു. ഒരുപാട് കഴിവുള്ള നടന്മാരുണ്ടായിട്ടും അവരുടെ പ്രകടനം ശരിക്കും ഉപയോഗിച്ചില്ല. ട്വിസ്റ്റോ ഒട്ടും സർപ്രൈസ് തന്നില്ല. നന്നായി പ്ലാൻ ചെയ്ത ക്ലൈമാക്സ് എന്നതിലുമുപരി അവസാനം ഒപ്പിച്ചെടുത്ത ഒരു സീൻ പോലെ തോന്നി. വെർഡിക്റ്റ്, ത്രില്ലില്ലാത്ത ഒരു ത്രില്ലർ. 5. L2 എമ്പുരാൻ, ദി എംപറർ സ്റ്റംബിൾഡ്. അറിയാം, ഇതൊരു കോൺട്രവേഴ്ഷ്യൽ അഭിപ്രായമാണെന്ന്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന ഒരു സീക്വലായിരുന്നു L2 എമ്പുരാൻ. പക്ഷെ ആ ഹൈപ്പിനൊത്തുയർന്നോ? ഇല്ല എന്നതാണ് സത്യം. കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം കൂടുതൽ സമയം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഉപയോഗിച്ചത്. ഒരു വലിയ യൂണിവേഴ്സ് ഉണ്ടാക്കുന്നതിൽ കുടുങ്ങിപ്പോയ സിനിമയുടെ പേസും ക്യാരക്ടർ ഡെവലപ്മെൻറ്റും നഷ്ടമായി. മോഹൻലാലിൻ്റെ ക്യാരക്ടർ ഐക്കോണിക് ആണെങ്കിലും ഒരു വളർച്ചയുമില്ലാത്ത പോലെ തോന്നി. തിരക്കഥ, പ്രത്യേകിച്ച് സിനിമയുടെ മധ്യഭാഗത്ത് ഭയങ്കര ലാഗായിരുന്നു. ഫ്ലാഷ് ബാക്കുകൾ സിനിമയെ കൂടുതൽ സ്ലോ ആക്കി. വെർഡിക്റ്റ്, ആംബിഷ്യസ്, യെസ്. സാറ്റിസ്ഫൈങ്, നോട്ട് ക്വൈറ്റ്. സിനിമ ഒരു ചൂതാട്ടം പോലെയാണ്. എല്ലാ പരീക്ഷണങ്ങളും വിജയിക്കണമെന്നില്ല. എല്ലാ വലിയ പേരുകളും നല്ല സിനിമ ഉറപ്പും നൽകുന്നില്ല. ഈ സിനിമകൾ പരാജയപ്പെട്ടെങ്കിലും ചില കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. മോശം എഴുത്ത്, ഫോഴ്സ്ഡ് കോമഡി, കുത്തി നിറച്ച കഥ. ഈ ലിസ്റ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതോ ഈ സിനിമകളിൽ ഏതെങ്കിലും ഒരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ അറിയിക്കുക. കൂടുതൽ മലയാളം സിനിമാ വിശേഷങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.